ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ റെസിപ്പി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അറബിക് സ്നാക്കായ ഫലാഫിലിൻ്റെ റെസിപ്പിയാണ്. ഈ സ്നാക്കിന് ഉപ്പാൻ്റെ കടയിൽ നല്ല ഡിമാൻഡാണ്, അടിപൊളിയാണ്, നല്ല വെറൈറ്റിയാണ്, നല്ല അറബിക് സ്നാക്കാണിത്. കടയിൽ മെയിനായിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ഇനി റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 3 മണിക്കൂർ മുമ്പേ കുതിർത്തി വെച്ച കടല ഇതിലോട്ട്, വൈറ്റ് കടലയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് ആഡ് ചെയ്യാം. ക്യുമിൻ പൗഡർ, ബേക്കിംഗ് പൗഡർ, സോൾട്ട്. അപ്പം എല്ലാ ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത bagdhunneesൻ്റെ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മല്ലിയിലയല്ല, പക്ഷെ മല്ലിയിലേൻ്റെ അതേ ടെക്സ്ചറാണ്, മല്ലിയിലയുടെ സ്മെല്ലും അല്ല കേട്ടോ. നമുക്ക് നല്ലോണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഉപ്പ് ഇത് അരച്ചെടുക്കുന്നത് അതിൻ്റെതായ ഒരു മെഷീനിലാണ്. ഉപ്പ് കുറേ ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെതായ ഒരു മെഷീനിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കൊന്നും വേണ്ട, ചെറുതായിട്ട് കുറച്ചൊരു മുരുമുരുപ്പിലാണ് അരച്ചെടുക്കേണ്ടത്. ഇതൊരു പ്രത്യേകതരം മോൾഡിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ചൂടായ ഓയിലിലോട്ട് ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒമാനിൽ ഉള്ളവർക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാട്ടോ. അവർക്കിങ്ങനെ രാവും പകലും അങ്ങനെയൊന്നുമില്ല, ഭയങ്കര ഫേവറേറ്റ് വണ്ണാണ് ഇത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫലാഫിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി സ്നാക്കാണിത്. നമ്മുടെ വീട്ടിലെല്ലാം ഉള്ള ചേരുവ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഇത് ഉപ്പാൻ്റെ കടേൻ്റെ ചെറിയൊരു ഭാഗം കേട്ടോ, ഫുള്ളൊന്നുമല്ല, ചെറിയൊരു ഭാഗം. അപ്പം ഞാൻ മെയിനായിട്ട് ഇതിൻ്റെ മെനു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.